നമസ്കാരം. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കർക്കിടക മാസമാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു മാസമായിട്ടാണ് കേരളീയ രീതി അനുസരിച്ച് കണക്കാക്കുന്നത്. ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദശപുഷ്പം ചൂടൽ, അതുപോലെ തന്നെ മരുന്ന് കഞ്ഞി, പത്തില തോരൻ, ശരീരത്തിന് വേണ്ടി ഉഴിച്ചിൽ, പിന്നെ മരുന്നിറച്ചി, അങ്ങനെ പലതരത്തിലുള്ള ആരോഗ്യ സംരക്ഷണ രീതികൾ ഈ കർക്കിടകത്തിൽ നമ്മൾ ചെയ്തു വരാറുണ്ട്. ഈ ദശപുഷ്പങ്ങളെക്കുറിച്ചും ദശപുഷ്പങ്ങൾ ചൂടുന്നതിനെക്കുറിച്ചുമുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ദശപുഷ്പങ്ങളുടെ ഔഷധ മൂല്യം എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് അറിയാനാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ദശപുഷ്പങ്ങളുടെ ആദ്യമായിട്ട് വരുന്നത് കറുകയാണ്. കറുക തന്നെ 2-3 വിധമുണ്ട്. വലിയ കറുകയുണ്ട്, ചെറിയ കറുകയുണ്ട്, പിന്നെ ഈ ഗാർഡൻ ഉപയോഗിക്കുന്ന കറുകയുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥമായിട്ടുള്ള കറുക ഇത് ബലിക്കറുക എന്ന് പറഞ്ഞാണ്. ഈ കറുകയാണ് നമുക്ക് ഇതിന് ചാറെടുത്തിട്ട് ഉപയോഗിക്കും. ഈ കഞ്ഞിക്ക് ദശമൂലങ്ങളുടെ കഞ്ഞിക്ക് നമ്മൾ ഉപയോഗിക്കും. ശരീരത്തിൻ്റെ ബലം കിട്ടുന്ന, ഞരമ്പുകൾക്ക് ബലം കിട്ടുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ കുതിരയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശക്തിക്ക് ഉപയോഗിക്കുന്നത്, കുതിര നിൽക്കാതെ ഓടുന്നതിന് പ്രധാന കാരണം ഈ കറുകപ്പിലാണ്. അതിൻ്റെ അനവധി അസുഖങ്ങൾക്ക്, പ്രമേഹം, ഈ ഞരമ്പുകളുടെ തളർച്ചയ്ക്ക്, ഇതിനൊക്കെ എല്ലാത്തിനും ഉണ്ട്. പിന്നെ ശോധന കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ മലബന്ധം എന്ന് പറഞ്ഞുണ്ടാവില്ല, ക്ഷീണവും വിശപ്പും ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറുകയ്ക്കുള്ള ഗുണങ്ങളുണ്ട്. ഇത് കൃഷ്ണക്രാന്തി എന്നും വിഷ്ണുക്രാന്തി എന്നും പറയും. ഇത് 2 തരമുണ്ട്, നീലയുണ്ട്, വെള്ളയുണ്ട്. ഇത് വെള്ളയാണ്, വെള്ളയിൽ വരുന്നുണ്ട്. അത് രണ്ടും ഉപയോഗിക്കുക. ഇത് മറ്റേ ഔഷധക്കഞ്ഞിയിലൊക്കെ നമ്മൾ ദശമൂലം ഔഷധക്കഞ്ഞിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഉറക്കത്തിന് സഹായിക്കുന്നതാണ്, ഉറക്കത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ മുക്കുറ്റി. നമ്മൾ സമൂലം ഉപയോഗിക്കാറുണ്ട്. മുറിവ് ഉണക്കാനും സഹായിക്കും. ഇതിൻ്റെ കാര്യമായി മുറിവ് ഉണക്കാനും ഉപയോഗിക്കുന്നു, കഞ്ഞിയിലൊക്കെ ഉപയോഗിക്കും, കുറ്റി ഉപയോഗിക്കും. ഒഴിഞ്ഞ ഞരമ്പുകളുടെ ബലത്തിനും നന്ന്, പിന്നെ ഈ മുടി വളരുന്നതിനും ഇതൊക്കെ സഹായിക്കുന്നതാണ് ഒഴിഞ്ഞ. പണ്ട് കർക്കിടക സംക്രാന്തിക്ക് വെടികുത്തുന്ന സാധനമൊക്കെ ഇത് ഉപയോഗിച്ചിട്ടാണ്, ഈ ദശപുഷ്പങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ഓലപ്പരയുള്ളൂ. ആ ഒലപ്പരയിൽ ഒരു വർഷത്തേക്ക് നമ്മളിത് കുത്തിക്കഴിഞ്ഞാൽ പിന്നെ പിറ്റേത്തെ വർഷം വരെ അത് ഉണങ്ങാതെ നിൽക്കുമെന്നുള്ള, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകാനും വേണ്ടിയിട്ടൊക്കെ അത് ഇങ്ങനെ ഈ ദശപുഷ്പങ്ങൾ വെളികുത്താറുണ്ട്, പുറത്ത് കയറ്റിയിട്ട് വെളികുത്തും. അങ്ങനെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് ഔഷധക്കഞ്ഞിക്ക് ഉപയോഗിക്കാറ്. വെളികുത്തുക എന്ന് പറഞ്ഞാൽ ഈ കർക്കിടക സംക്രാന്തിക്കാണ് അത് വീടൊക്കെ ശുദ്ധമായതിന് ശേഷം വെളികുത്തുക എന്ന് പറഞ്ഞിട്ട് അന്ന് ഓണത്തിൻ്റെ വരവ് കണക്കാക്കിയിട്ടാണത് ചെയ്യുന്നത്. അതിന് വെടികുത്തിയിട്ട് പണ്ട് കാലങ്ങളിൽ ഇതിനെ പൂ വിളിക്കുകയൊക്കെ ചെയ്യും. കുട്ടികളൊക്കെ അങ്ങനെ അതിന് ഒരു ആഘോഷമൊക്കെ ആയിട്ട് നടത്തിയിരുന്നതാണ് ഈ വെടികുത്തലുള്ളത്. പൂവാങ്കുരുന്നില മറ്റേ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനം. ഈ പൂവാങ്കുരുന്നിലെ ചാറാണ് പണ്ട് കാലങ്ങളിൽ ഈ മറ്റേ കൺമഷിയൊന്നും ഉണ്ടാക്കിയിരുന്നതിന് മുമ്പ് വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്നത്. കാരണം അന്നൊന്നും ഇന്നത്തെ മാതിരിക്ക് യന്ത്രോപകരണങ്ങളുടെ സൗകര്യമൊന്നുമില്ല. ഇതിൻ്റെ ചാറെടുത്തതിന് ശേഷം വെളുത്ത തുണിയിൽ മുക്കിയിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം ഇത് ഈ ചട്ടിയുടെ അടിയിൽ ആവണക്കെണ്ണ തേച്ചിട്ട് ഇതിനെ കത്തിച്ച് കഴിഞ്ഞാൽ ഈ മഷി ഇതിൽ ഈ ചട്ടിയുടെ മുള്ളും. ആ മഷിയായിരുന്നു കൺമഷിയായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതിന് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ കണ്ട് ഇപ്പം പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വേറെ രീതിയിലുണ്ടാവും. തിരുതാളി നമ്മൾ താളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ വന്ധ്യതയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഔഷധക്കഞ്ഞിയിൽ നമ്മളെല്ലാം ഉണി ചേർക്കുമ്പോൾ ഉഴിഞ്ഞൊക്കെ അതിന് ഉപയോഗിക്കാറുണ്ട്. ചെറുവിള എന്ന് പറഞ്ഞ് ഇതിൻ്റെ സംസ്കൃതത്തിലെ പേര് ഭദ്ര എന്നാണ്. ഈ വൃക്കയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നതാണ്. മൂത്രം പോകാതിരിക്കുകയൊക്കെ ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ ചെറുവിള, തവിഴാമ,
ഞെരിഞ്ഞിൽ ഇതെല്ലാം കൂടി മല്ലിയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ മൂത്രമൊക്കെ നന്നായിട്ട് പോകും. വൃക്കയുടെ പ്രവർത്തനം നന്നായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഇതിന് വൃക്കയ്ക്കുള്ളൊരു ഇതാണ് ചെറുള. ചെറുള നമ്മൾ ഇതിന് ഉപയോഗിക്കാറുണ്ട്. ഈ ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചെറുള കൊണ്ടാണ് പുഷ്പം പൂവിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. കഞ്ഞുണ്ണി കരൾ രോഗത്തിനൊക്കെ ഇതിൻ്റെ നീരെടുക്കും. പിന്നെ നസ്യത്തിന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അയണിൻ്റെ കണ്ടൻസ് ധാരാളം. പിന്നെ എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നത് മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും സഹായിക്കുന്നവരാണ്. പിന്നെ കരൾ രോഗമുള്ളവർക്കാണ് ഇതിന് നീര് കൊടുക്കുന്നത് നല്ലതായിട്ട് ഉപയോഗിക്കാറുണ്ട്. കഞ്ഞുണ്ണിക്ക് അയണിൻ്റെ കണ്ടൻസ് ഇഷ്ടം പോലെ. മുയൽച്ചെവി ഈ മുറിവുണക്കാൻ ഉപയോഗിക്കുന്നതാണ് അയണിൻ്റെ കണ്ടൻസ്. പിന്നെ ഒറ്റമൂലിയിലാണ് ഈ കാലിലേക്ക് മുള്ള് തറച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം അരച്ചിട്ട് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ആ മുള്ള് 24 മണിക്കൂറിനുള്ളിൽ പുറത്തേക്ക് വരുമെന്നുള്ളത്. അപ്പോൾ ഇതിനുള്ള മുയൽച്ചെവിക്ക് അതിനുള്ള ഔഷധ ഗുണങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ദേശപുഷ്പങ്ങളിലെ ഈ ചാറുകളിൽ ഉപയോഗിക്കാം, കഞ്ഞിക്ക് ഉപയോഗിക്കുന്നത്. നിലപ്പന ധാരാളം നമുക്ക് ഇത് കിട്ടുന്നതാണ്. ഇതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. ഈ ഉഷ്ണരോഗങ്ങൾക്കൊക്കെ സ്ത്രീകൾക്കൊക്കെ ഈ വെള്ളപ്പൊക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ നിലപ്പനക്കിഴങ്ങ്. ദശപുഷ്പങ്ങളെക്കുറിച്ചും അവയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.